ഹലോ ഗൈസ്, പൊന്നൂസ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ മൂന്നാമത്തെ നോമ്പിൻ്റെ തുറക്കുള്ള വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന് ചിക്കൻ റോളാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിൻ്റെ ബാറ്റർ എന്തൊക്കെയാണെന്ന് നോക്കാം. മൈദ, ഒരു മുട്ട, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം ഇതൊക്കെ ഒഴിച്ച് നന്നായി അടിച്ചെടുക്കുക. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് നേർത്ത് ദോശ ചുട്ടെടുക്കാം. ഞാൻ പാന് ഒന്ന് ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഇതിലേക്ക് മസാല തയ്യാറാക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് പേസ്റ്റ്, പിന്നെ സവാള, ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്തത്, കറിവേപ്പില, മല്ലിയില. പാൻ വെച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് എണ്ണ ഒന്ന് ചൂടാൻ വെക്കുക. അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം, പിന്നെ പേസ്റ്റൊക്കെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് സവാള മുരിഞ്ഞ് കിട്ടും. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതൊക്കെ ചെയ്യാൻ. സവാള കുറച്ച് നന്നായി മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഞാൻ ഒരു പിഞ്ച് മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ചൊരു കളർച്ചിന് വേണ്ടിയിട്ടാണ്. നന്നായി എല്ലാം കൂടി മിക്സ് ആക്കുക. അങ്ങനെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഫൈനലായിട്ട് നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫില്ലിങ് നിറച്ചെടുക്കാം. അതിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഫില്ലിങ് ഇട്ട് കൊടുത്ത് ഫസ്റ്റ് ഒന്ന് മടക്കി രണ്ട് സൈഡും കൂടെ മടക്കിയിട്ട് റോളായിട്ട് എടുക്കുക. അടുത്തത് മുട്ടേൻ്റെ ബാറ്ററിലേക്ക് ഒന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലേക്ക്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ എല്ലാം ചെയ്തെടുക്കാം. അടുത്തത് നമ്മൾ പോളക്കുള്ള സാധനങ്ങൾ 3 മുട്ട, പഴം,
പൊട്ടിച്ചൊഴിക്കാം. മൂന്ന് ഏലക്ക, ഒരു നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പാൻ വെച്ച് അതിലേക്ക് ഗീ ഒഴിക്കുക. ഒരു 2 സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുക. ഫ്ലെയിമിൽ വെച്ചിട്ട് വാട്ടിയെടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുട്ടയുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഇനി ആ മിക്സ് ഒരു പാനിലേക്ക് ഗീ ഒഴിച്ച് ഒന്ന് ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒഴിച്ച് ചെറിയ ഫ്ലെയിമിൽ ഒന്ന് അടച്ചു വെക്കാം. അപ്പുറത്ത് തന്നെ നമ്മുടെ ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം നമ്മുടെ റോള് ഓരോന്നായിട്ട് ഒന്ന് ഫ്രൈ ആയി എടുക്കാം. ഒരു സൈഡായതിന് ശേഷം നമുക്ക് തിരിച്ചും മറിച്ചും അങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എല്ലാവരും ഓരോ സ്റ്റൈലിലാണ് ചിക്കൻ റോളൊക്കെ തയ്യാറാക്കുന്നത്. ഇത് ഇപ്പോൾ എൻ്റെ സ്റ്റൈലാണ്. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ നോമ്പ് തുറക്കുള്ള ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് ആപ്പിൾ ഷേക്ക് എങ്ങനെ ഉണ്ടാക്കും നോക്കാം. 2 ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പാലൊഴിച്ച് കൊടുക്കാം. രണ്ട് സ്പൂൺ പാൽപ്പൊടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഷുഗറും എല്ലാം കൂടി നന്നായി ഷേക്ക് പോലെ അടിച്ചെടുക്കുക. അങ്ങനെ അൽഹംദുലില്ലാ മൂന്നാമത്തെ നോമ്പ് തുറയും കഴിഞ്ഞു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു.